ഷീലാസ് അടുക്കളയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടി ഇന്ന് ഗുലാബ് ജാമുൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് ഡിഷാണ് ഗുലാബ് ജാമുൻ. അത് ഞാൻ എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് 2.5 കപ്പ് വെള്ളം. അതിലേക്ക് ഞാൻ 1.5 കപ്പ് ഷുഗറാണ് ഇടുന്നത്. ഇത് നമുക്ക് തിളപ്പിച്ച് ഒന്ന് കോൺസെൻട്രേറ്റഡ് ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് തിളപ്പിച്ച് ഒന്ന് കോൺസെൻട്രേറ്റഡ് ആയ ശേഷം ഒരു 3 ഏലക്ക ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇടാം. ഇനി നമുക്കിത് തിളപ്പിക്കാൻ വയ്ക്കാം. ഞാൻ പഞ്ചസാരയും വെള്ളവും കൂടി ഒന്നിച്ച് ഇട്ടിട്ട് ഞാൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു മീഡിയം ഫയറിൽ വേണം ഇത് തിളപ്പിക്കാനായിട്ട്. അത് നമുക്കൊരു 10-15 മിനിറ്റ് തിളപ്പിച്ച് ഒന്ന് കോൺസെൻട്രേറ്റ് ആക്കിയ ശേഷം നമുക്ക് ഏലക്കാപ്പൊടി ഇടാം. ഷുഗർ സിറപ്പ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഗുലാബ് ജാമുന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മിൽക്ക് പൗഡർ ഒരു 10 ടേബിൾ സ്പൂണാണ്, അതായത് ഒരു 150 ഗ്രാം ഉണ്ട് അത്. പിന്നെ മൈദ 5 ടേബിൾ സ്പൂൺ, അതൊരു 90 ഗ്രാം ഉണ്ട്. ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, മിൽക്ക് ക്രീം 200 ml ഉണ്ട്, ഇത് ലോ ഫാറ്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഗീ. ഇത് നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഇത് 3 പൗഡറും കൂടി നന്നായിട്ട് കൈകൊണ്ട് കുഴയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ക്രീം ഇടാൻ പാടുള്ളൂ. ഞാൻ മൈദയും മിൽക്ക് പൗഡറും സോഡാപ്പൊടിയും എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൈകൊണ്ട്. ഇനി അടുത്തതായിട്ട് കുറേശ്ശെ മിൽക്ക് ക്രീം ഇട്ടിട്ട് നമുക്കിത് കുഴയ്ക്കാം. ഇതിൽ ഞാൻ വെള്ളം ഒഴിക്കാറില്ല, മിൽക്ക് ക്രീം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത് ചെറിയ ഉരുളകൾ നമ്മൾ ഉണ്ടാക്കണം അത് നനയ്ക്കുന്നത്. നമ്മുടെ ഷുഗർ സിറപ്പ് 15 തുടങ്ങി 20 മിനിറ്റ് വരെ ചെറിയ തീയിൽ ഞാൻ തിളപ്പിച്ച് അത് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിപ്പുണ്ട്. ഞാനത് ആറാൻ വയ്ക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ മാവ് ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്ന മാവിൻ്റെ പരുവത്തിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഗീ ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. നന്നായിട്ട് കുഴച്ച ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കണം. മൈദയും പാൽപ്പൊടിയും ബേക്കിംഗ് സോഡയും കൂടി ചേർന്ന് ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് മിൽക്ക് ക്രീം ഇട്ടിട്ട്. ഇനി ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ട് അത് ഒന്നുകൂടി നല്ലതായിട്ട് മിക്സ് ചെയ്യുകയാണ് കൈകൊണ്ട്. ഇതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചെറിയ ഉരുളകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കിനി ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് റൈസ് ബ്രാൻ ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് ഓരോന്ന് മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇത് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ പുറം കരിഞ്ഞു പോകും, അകത്ത് വേവത്തില്ല. അതുകൊണ്ട് എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോന്ന് ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്. അടുത്തതായി ഞാൻ ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് ഡീപ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉരുളകൾ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ, കാരണം ഇത് ഷുഗർ സിറപ്പിൽ ഇട്ട് കഴിയുമ്പോൾ വീണ്ടും അത് ഒത്തിരി വലുതാകും. ഇങ്ങനെ നമുക്കിതെല്ലാം സ്ലോലി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളിത് ഒത്തിരി കരിയാനും പാടില്ല, എന്നാലും അകത്ത് വേവുകയും ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിൽ മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ, ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇത് ഞാൻ കണ്ടിന്യൂസ് ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഒത്തിരി ബ്രൗൺ ആകാൻ പാടില്ല, അകത്ത് വേവുകയും ചെയ്യണം. നമ്മളങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ ഇത് ഷുഗർ സിറപ്പിലേക്ക് ഇടും. ഷുഗർ സിറപ്പിനകത്ത് ഞാൻ ഏലക്കാപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്നതാണിത്. അതിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ്, ഫ്രൈ ചെയ്തിരിക്കുന്ന ബോൾസ് ഇട്ട് വെച്ചിരിക്കും. ഇത്
ഒരു 2-3 hours ഇരുന്ന് കഴിയുമ്പോഴേ ഈ ബോൾസിലേക്ക് ഷുഗർ അബ്സോർവ് ചെയ്തിട്ട് കുറച്ച് വലുതാകും. ഇടയ്ക്ക് നമ്മളൊന്ന് പതുക്കെ ഇളക്കി നോക്കണം, പൊടിയരുത്. 2-3 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്. അങ്ങനെ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, കാരണം ബോൾസൊക്കെ എല്ലായിടത്തും ഷുഗർ സിറപ്പൊക്കെ പിടിക്കണമല്ലോ. ഇത് ബോൾസൊക്കെ ചെറുതായിരുന്നു, അതിപ്പോൾ നോക്കിയേ നന്നായിട്ട് അബ്സോർവ് ചെയ്ത് ഷുഗർ സിറപ്പ് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഞാനത് ഒരെണ്ണം കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് തന്നെ വേണമെങ്കിലും കഴിക്കാം, അതല്ലെങ്കിൽ വനില ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഒത്തിരി ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഇന്ന് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്. കുറച്ച് സമയം കൊണ്ട് നല്ലൊരു സ്വീറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഗുലാബ് ജാമിൻ്റെ കൂടെ കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.